ഗൈസ്, അങ്ങനെ നമ്മളെ മിൽക്കിനെ വാഷ് ചെയ്യിപ്പിക്കാൻ പോവാണേ. അവനെ ചെറുതായിട്ട് അഴുക്കുണ്ട് കേട്ടോ, മിൽക്ക് മിൽക്ക്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് വാട്ടർ നിറച്ച് വെക്കട്ടെ. അത് അവന് മാത്രമുള്ളതാണ്, അപ്പോഴേക്കും ഗൈസ് ഇതാണ് അവൻ്റെ ഷാമ്പു കേട്ടോ, ഹിമാലയൻ്റെ എറിന പപ്പി ഷാമ്പു കണ്ടീഷണർ. ഇതിൻ്റെ വില വന്നിട്ട് ഞെട്ടരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ കുളിപ്പിക്കാട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ സ്കിന്നിൽ ഫേസ് ക്രീമും അതേപോലെ തന്നെ ഫേസ് ക്രീമല്ല സൺക്രീമും മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കോമ്പാക്ട് ഇട്ടു കേട്ടോ. അപ്പം മദർ അടിപൊളി സാരി കൊടുത്തു, അതായത് യെല്ലോ ആൻഡ് ബ്ലാക്ക്. അപ്പം ഇത് സൂപ്പറായിരുന്നു കേട്ടോ, ഈ ഒരു കോമ്പാക്ട് സൂപ്പറാണ്. അങ്ങനെ ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ, അങ്ങനെ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയി. അപ്പോൾ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഈയൊരു കളറ് ഡ്രസ്സാണ് ഞാൻ ഓൾറെഡി ഇട്ടത് കേട്ടോ. ഇത് നിങ്ങൾക്കറിയാം, കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല. നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞാൽ അപ്പോൾ ഇവനെ വെളിച്ചത്തിലേ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ലൊരു ഡാർക്കായിട്ടുള്ളൊരു മെറൂൺ കളറാണ്, നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. കൊള്ള നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂമാണ്. ഒരു വെള്ള കാറിൽ ആ അച്ഛനെ കാണുന്ന അച്ഛനെ കാണുന്നില്ലല്ലോ, ോട്ടേക്കന്നെ വരുന്നത്. അപ്പം അച്ഛൻ ആക്ച്വലി മാവൂരാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവുന്നില്ല കറക്റ്റ് ലൊക്കേഷനെ. കറക്റ്റ് എനിക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടെന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ അവിടെ ഇവിടെ തരഞ്ഞ് അങ്ങനെ മൂപ്പര മാവൂരിന്ന് കിട്ടിയായിക്കൊണ്ട് വളരെ സിമ്പിളായിട്ട് കിട്ടിയിട്ടു. മറ്റെന്തറിയോ, ഒരുപാട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. എനിക്കാണെങ്കിൽ ഇവിടെ അത്രത്തോളം അങ്ങനെ പരിചയമില്ല, നമ്മൾ അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലല്ലോ. അപ്പം ഞാൻ മിൽക്കിയേയും കൂടി കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിൽക്കീനെ എന്താ വെച്ചാൽ മിൽക്കിനെ അവിടെ വെച്ച് പോകുന്ന അത്ര സേഫ് അല്ല. അപ്പം മിൽക്കിനെയും കൂടി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൻ നല്ല രീതിയിൽ ഇതാ സ്ലീപ്പിംഗ് അല്ല സ്ലീപ്പിംഗ് പോലെ അവത് അഭിനയിക്കുകയാണ്. അയ്യോ ഇതിപ്പോ എങ്ങനെ പറയാ. അങ്ങനെ ഗൈസ് ആ മാവൂരിന്ന് ആ ഇറക്കിലേക്കുള്ള റൂട്ടിലേക്കായി ഇപ്പം ഞങ്ങൾ നിന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ് ലാസ്റ്റ് അങ്ങോട്ട് കണ്ടുപിടിച്ചത്. കാരണം എന്താ വെച്ചാൽ എവിടെയാണെന്ന് കറക്റ്റ് നമ്മൾ നിൽക്കുന്നതിന് കുറച്ചും കൂടി പോകണ്ടെങ്കിൽ ഇപ്പം ബേപ്പൂരാണെങ്കിൽ നമ്മളിപ്പോൾ മാവൂര് വരെ യാത്ര ചെയ്ത് അവിടുന്ന് അമ്മാവൂര് നമ്മൾ ഒരുപാടായി അവിടുന്ന് പോകുന്നു. അപ്പോൾ പിന്നെ വലിയ രീതിയിൽ പിടുത്തങ്ങില്ല, അങ്ങനെ തപ്പി കളിച്ച് എല്ലാം കൂടി ടൈം പോയിട്ടോ. പിന്നെ ആണെങ്കിൽ അളവ് തുടങ്ങാനുള്ള ടൈമും ആയിട്ടുണ്ട്. അങ്ങനെയേറെ നാളുകൾക്ക് ശേഷം ഫാദറിനെ കണ്ടു കേട്ടോ. അപ്പോൾ ഫാദറിനെ കണ്ട് ഫാദറിനെ നമ്മൾ ഇങ്ങോട്ട്, കാരണം റോഡ് മുറിച്ച് കിടക്കണം കേട്ടോ. ഫാദറിനെ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു. ഫാദർ കണ്ടു, വലിയ ബാഗൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ ഫാദറിൻ്റെ താടി ഒക്കെ വരച്ചിട്ടുണ്ട്. പാവനാൾക്ക് അപ്പോൾ താടി വരച്ചു കൊടുക്കണം. നമ്മൾ പാർലറിൽ പോകുമ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഹലോ, ഇത് ചാനലിലേക്ക് വീഡിയോ ആണ്. ഹലോ റീ,
ഹലോ. അങ്ങനെ ഗൈസ്, അധികം സംസാരിക്കാത്ത ഒരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ അധികം ഒന്നും സംസാരിപ്പിച്ചിട്ടില്ല. അങ്ങനെ എന്താ പറയാ, മാവൂരിന് കുറച്ചും കൂടി കേട്ടോ. കുറച്ചും കൂടി വരുമ്പോ മാവൂരിന്ന് വേറെ റൂട്ടാണ്. ഇറക്കം കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു 1/4 മണിക്കൂറോളം ഉണ്ട് കേട്ടോ. ഒരു 1/4 മണിക്കൂർ 1/2 മണിക്കൂറോളം ഉണ്ട്. അങ്ങനെ അവിടെ എത്തി, അവിടെ എത്തിയപ്പോ നമ്മുടെ പറമ്പ് എത്തിയിട്ടോ. രണ്ടണിക്ക് അവരൊക്കെ രണ്ടണിക്കാണ് പറഞ്ഞത്. ആർക്കറിയാം ഇല്ല കണ്ടോ, ഇവിടുന്ന് കുറവാ. കരിങ്കിലോട്ട് ഇങ്ങനെ വരുന്നേ ഓടുവാ. രണ്ട് സ്ഥലം തൊട്ടിട്ട് ഇത് വരാം അല്ലേ. അങ്ങനെ ഗൈസ്, അച്ഛൻ ആദ്യമായിട്ട് മിൽക്കിയെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. മിൽക്കിനെ കണ്ടപ്പോൾ മിൽക്കിൻ്റെ മുഖം ഇങ്ങനെ നോക്കിന്ന് പഗ് ടൈപ്പുള്ള നായ്ക്കുട്ടി ആയതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കാം. അങ്ങനെ അച്ഛൻ അച്ഛൻ്റെ ജോലിയൊക്കെ ജോലിയിലുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ മുളപടിയൊക്കെ ചെത്തിയിട്ട് പറമ്പിൽ, കാലിപ്പറമ്പാണല്ലോ, പറമ്പിൽ ഇങ്ങനെ